പൊതുഗതാഗത രംഗത്ത് വിസ്മയം തീർക്കാനൊരുങ്ങി ദുബായിൽ ഡ്രൈവർ രഹിത സ്കൈപോഡ്സുകൾ എത്തുന്നു. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമും ദുബായ് കിരീടാവകാശിയും യു എ ഇ എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ ഷെയ്ഖ് ഹംദാൻ ബിൻ മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമും ലോകത്തിലെ ആദ്യ സ്കൈപോഡ്സ് പരിശോധിച്ചു. സ്കൈവേ ഗ്രീൻ ടെക് കമ്പനിയുടെ രണ്ട് മോഡലുകളാണ് ദുബായ് മദീവത് ജുമൈറയിൽ നടക്കുന്ന ലോക സർക്കാർ ഉച്ചകോടിയിൽ വെച്ച് ഭരണാധികാരികൾ പരിശോധിച്ചത്. സ്കൈപോഡ്സിന്റെ രണ്ട് മോഡലുകളാണ് ഇവിടെ പ്രദർശിപ്പിച്ചത്. ആദ്യത്തെ മോഡലായ യുണീബെക് വളരെ ഒതുങ്ങിയതാണ്. ഇലക്ട്രിക് സ്പോർട്സ് വെഹിക്കിളുകളുടെ മിക്സാണ് ഈ മോഡൽ. രണ്ടാമത്തെ മോഡലായ യുണീകാർ ദീർഘദൂര യാത്രയ്ക്ക് ഉപകരിക്കും. ദുബായിയുടെ അന്താരാഷ്ട്ര നിലവാരത്തിന് ചേർന്നതാണ് യുണീകാറിന്റെ ഡിസൈൻ. സ്റ്റൈൽ പോഡ്സുകളിൽ 4 മുതൽ 6 വരെ സീറ്റുകളുണ്ട്. ഭാവി വാഹനങ്ങളെക്കുറിച്ചുള്ള റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ പഠനങ്ങളാണ് സ്കൈപോഡ്സിന്റെ സാധ്യതകളിലേക്ക് എത്തിയത്. ആർ ടി എയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ബോർഡ് ചെയർമാനും ഡയറക്ടർ ജനറലുമായ മദാർ അൽ തായർ സ്കൈപോഡ്സിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഭരണാധികാരികൾക്ക് വിശദീകരിച്ചു കൊടുത്തു. സാധാരണ വാഹനങ്ങളിൽ കൊള്ളുന്നത്ര ആൾക്കാരെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള സ്കൈപോഡ്സിന് അധികം സ്ഥലം ആവശ്യമില്ല എന്നതാണ് അതിൻ്റെ പ്രത്യേകത. വൈദ്യുതിയിൽ ഓടുന്ന ഈ വാഹനങ്ങൾക്ക് സാധാരണ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വേണ്ടി വരുന്നതിനേക്കാൾ 5 മടങ്ങ് കുറവ് വൈദ്യുതി മതിയാകും. ആകാശപാതയിലൂടെ സ്റ്റീൽ ചക്രങ്ങളിൽ മണിക്കൂറിൽ 150 കിലോമീറ്റർ വരെ വേഗതയിൽ ഇവ സഞ്ചരിക്കും. 2030 സ്കൈപോഡ്സിന് ആകാശ സഞ്ചാരം നടത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് ദുബായ്.